ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ചില്ലിയാണ്. ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നമുക്ക് ഫിഷ് ചില്ലി ഉണ്ടാക്കാം. ഇന്ന് റെസ്റ്റോറന്റ് സ്റ്റൈലിൽ ഫിഷ് ചില്ലി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല ദശക്കട്ടിയുള്ള ഫിഷാണ്. നമുക്ക് ഫിഷ് ചില്ലി ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ക്യൂബായിട്ടുള്ള കഷ്ണങ്ങളാണ് വേണ്ടത്. അത് ഏത് മീനാണെങ്കിലും ഇതുപോലെ ക്യൂബായിട്ടുള്ള കഷ്ണങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്. നെന്മീനും ബർക്കുടെ എന്ത് വേണമെങ്കിലും മീന് നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ആദ്യമേ ഈ ഫിഷ് ഒന്ന് മസാല പുരട്ടി വെക്കണം. അതിനുവേണ്ടി നമുക്ക് ഈ മീനൊന്ന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരിന് പകരം വൈറ്റ് വിനാഗിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരോ വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊരു 10 മുതൽ 15 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ മീനില് ഈ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നമുക്ക് ഇതൊരു 10-15 മിനിറ്റ് വെക്കുന്നത്. നമ്മുടെ മീൻ പുരട്ടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയി. നമുക്കിനി അതിലേക്ക് ഒരു മുട്ട നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോൺഫ്ലവർ ഇടുമ്പോൾ ഇത് നന്നായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് ഈ മുട്ട അടിച്ചത് ഒഴിച്ചു കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ നമുക്ക് കോൺഫ്ലവർ ഇടാം. നമ്മുടെ മീനിൽ നന്നായിട്ട് ഇത് മിക്സായി നിൽക്കണം. അതുവരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പം 2.5 ടേബിൾ സ്പൂൺ ആണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഏകദേശം ഒരു 3/4 കിലോളം മീനുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മുടെ മീൻ പുരട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് മീൻ വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന മീന് ഇതിൽ വെച്ച് ഫ്രൈ ചെയ്ത് എടുക്കാം. കോൺഫ്ലവർ പുരട്ടി ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് മീൻ നല്ല ക്രിസ്പി ആയിരിക്കും. ഇതുപോലെ നമുക്ക് ഈ ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് 2 വശവും നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം. നമ്മുടെ ഫിഷ് ഫുള്ളും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾ മീൻ ഒരുപാട് വേവിക്കുന്നില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. ഓരോന്നായിട്ട് നമുക്ക് പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ചില്ലി ഫിഷിന് നമ്മൾ എപ്പോഴും എടുക്കുന്നത് ഇതുപോലെയുള്ള ക്യൂബായിട്ടുള്ള കഷ്ണങ്ങളാണ്. അത് നെന്മീനോ ബർക്കുടയോ ഈവൻ നമുക്ക് അമൂർ ഫിഷ് വേണമെങ്കിലും ഇതുപോലെ എടുക്കാം.
ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഫ്ലൈയിങ് ഫിഷ് ആണ്. അതുപോലെ മോതയാണെങ്കിൽ ഇതുപോലെ പൊടിഞ്ഞു പോകുകയൊന്നുമില്ല, അതുകൊണ്ട് മോത എടുക്കാം നമുക്ക്. ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. മീൻ കട്ടിയുള്ളതായതുകൊണ്ട് നമ്മുടെ മീനിന്റെ ഉള്ളെല്ലാം വേകാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിക്കണം. അതിൻ്റെ ഉള്ളെല്ലാം നന്നായിട്ട് വെന്ത് വരണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയും ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. 1-2 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് ഇത് ഫ്രൈ ചെയ്തത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാ വശവും നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ മീൻ 2 സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫിഷാണ് ഇത്. നമുക്ക് എണ്ണയിൽ നിന്ന് ഫുള്ളും മാറ്റി വയ്ക്കാം. നമുക്ക് ഫിഷ് ചില്ലി ഉണ്ടാക്കാനായിട്ട് ഈ എണ്ണ തന്നെ യൂസ് ചെയ്താൽ മതി. അതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഞാൻ ഒരു സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസും ചില്ലി സോസും സോയാ സോസും ആവശ്യമാണ്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലർത്തി വെച്ചിട്ടുണ്ട്. ഞാൻ 2 വലിയ തണ്ട് സ്പ്രിംഗ് ഒനിയനാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി, നാരങ്ങാനീര് ചേർത്ത് കൊടുക്കണ്ട. ഫിഷ് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് അതുണ്ടാക്കാൻ വേണ്ടത്. അതിനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 3-4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം, അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ചേർത്ത് നന്നായിട്ടൊന്നും വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും പച്ചച്ചുവയൊക്കെ മാറുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അതും വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവോളയാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. ഇത് ഫിഷിൽ നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയാണ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് ഇതുപോലെ ചരിച്ചിട്ടാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്നു വരണം, അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോസുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഒരുപാട് വേണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റെഡ് ചില്ലി സോസ് തന്നെ ഇതിന് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഫിഷ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു
1 ടീസ്പൂൺ പെപ്പറിക്ക പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ സ്വീറ്റ് പെപ്പറിക്ക പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പെപ്പറിക്ക പൗഡർ ഇല്ല എങ്കിൽ നമുക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ചെറിയ കളറിന് വേണ്ടിയാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് സ്വീറ്റ് പെപ്പറിക്ക പൗഡർ ആയതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇടാത്തത്. വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ പെപ്പറിക്ക പൗഡർ ഇല്ല എങ്കിൽ നമ്മൾ 1 നുള്ളു പഞ്ചസാരയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയാണ് നമ്മൾ ഈ 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സോസുകളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് നന്നായിട്ട് തിളച്ചു വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആയിരുന്നു ചേർത്ത് വെച്ചിരുന്നത്. അതാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഫിഷ് ചേർത്ത് കൊടുക്കാം. ഫിഷ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒനിയനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റിയായ ചില്ലി ഫിഷ് റെഡിയായി. ഈ ഈസ്റ്ററിന് സ്പെഷ്യലായിട്ട് നമുക്ക് ഈ ഫിഷ് ചില്ലി ഉണ്ടാക്കാം. അതിനെയും ഒരു സെർവിംഗ് പ്ലേറ്റിലെടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്